നീ നിന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. ബൈബിളിൽ നമുക്കൊരു വ്യക്തിയെ കാണാൻ കഴിയും. യാക്കോബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തൻ്റെ ജ്യേഷ്ഠൻ്റെ അവകാശം അപ്പനിൽ നിന്ന് തട്ടിയെടുത്ത് ആ അനുഗ്രഹവുമായി ഭവനത്തിൽ നിന്ന് കടന്നുപോയി. എന്നാൽ മടങ്ങി പെനിയേലിലെത്തുമ്പോൾ ദൈവവുമായി ഒരു എൻകൗണ്ടർ യാക്കോബിന് സംഭവിക്കുന്നു. അപ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, നീ ആരെന്ന്. അവിടെ വെച്ച് ദൈവത്തോട് യാക്കോബ് സമ്മതിക്കുകയാണ്, എൻ്റെ പേർ യാക്കോബ്. യാക്കോബിൻ്റെ അർത്ഥം ഉപായി എന്നാണ്. ഉപായത്തിലാണ് അവൻ അനുഗ്രഹം പ്രാപിക്കാൻ നോക്കിയത്. എന്നാൽ അവിടെ വെച്ച് യാക്കോബ് എന്ന പേർ മാറ്റി ദൈവം അവനെ ഇസ്രായേൽ എന്ന പേർ വിളിക്കുവാനായിട്ടിടയെ തീർന്നു. നിന്റെ ജീവിതത്തിലും എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും എന്തൊക്കെ തെറ്റുകളുണ്ടെങ്കിലും അത് ദൈവസന്നിധിയിൽ നീ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് അടുത്തു കഴിഞ്ഞാൽ ദൈവം നിന്നോട് ക്ഷമിക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആമേൻ.